നമസ്കാരം, ഞാൻ മരിയ. ഹൈ സ്ലീപ് മാട്രസസ് കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. പവർഡ് ബൈ ARMC, പ്രസന്റഡ് ബൈ സിനിക്കോൺ ഫംസ്. കുഴഞ്ഞു മറിഞ്ഞ് ബാറുടമകൾ, നുണപരിശോധനയിൽ ഒളിച്ചു കളിച്ച് ബാറുടമകൾ, നുണപരിശോധനയ്ക്ക് തയ്യാറാണോ എന്ന് അറിയിക്കാൻ കൂടുതൽ സമയം വേണമെന്ന ആവശ്യം. സമയം നീട്ടി നൽകാനാകില്ലെന്ന് കോടതി. നുണപരിശോധനയ്ക്ക് സമയം നീട്ടിച്ചോദിച്ചത് 4 ബാറുടമകൾ. പരിശോധനയ്ക്ക് തയ്യാറല്ലെന്ന് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണിയുടെ ബന്ധു ശ്രീവത്സൻ. നിലപാടുമാറ്റം ബാർ അസോസിയേഷനിലെ ഭിന്നതയെ തുടർന്ന് നുണപരിശോധനയ്ക്ക് വിസമ്മതിച്ചാൽ വിമർശനമുണ്ടാകുമെന്ന് വിലയിരുത്തൽ. കേസ് പരിഗണിക്കുന്നത് ഈ മാസം 25 മാറ്റി. 2 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കുമെന്ന് വിജിലൻസ് വിശദീകരണം. കേസിലെ പ്രധാന സാക്ഷി ബിജു രമേശിന്റെ ഡ്രൈവർ അംബ്ലിയുടെ നുണപരിശോധന 5 ദിവസം. സ്വാതന്ത്ര്യത്തിന്റെ വിലങ്ങുകൾ. ജാമ്യവ്യവസ്ഥയിൽ സുപ്രീംകോടതി ഇളവ് നൽകിയ അബ്ദുൽ നാസർ മദനി ഇന്ന് തിരുവനന്തപുരത്തെത്തും. മദനി വരുന്നത് RCCയിൽ ചികിത്സയിൽ കഴിയുന്ന അമ്മയെ കാണാൻ. മദനിയുടെ വിചാരണ നിലവിലെ കോടതിയിൽ തുടരാമോ അതോ പ്രത്യേക കോടതി രൂപീകരിക്കണമോ എന്നതിൽ നിലപാടറിയിക്കാൻ കർണാടക സർക്കാരിന് നിർദ്ദേശം. മദനിയെ അനന്തമായി ജയിലിലിടുന്നത് എന്തിനെന്നും കോടതി. കേരളത്തിൽ മദനിക്ക് സുരക്ഷ നൽകേണ്ടത് കർണാടക പോലീസ്. കോടതി അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ പോലീസ് കൈകടത്തരുതെന്നും നിർദ്ദേശം. നിരീക്ഷണത്തിന്റെ പേരിൽ പോലീസ് എപ്പോഴും കൂടെ നടക്കുന്നത് സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന നടപടിയെന്ന് മദനിയുടെ പരാതി. മദനിയുടെ വിചാരണ 4 മാസത്തിനകം പൂർത്തിയാക്കണമെന്ന് സുപ്രീംകോടതി നിർദ്ദേശിച്ചത് കഴിഞ്ഞ നവംബറിൽ. വികസനത്തിന്റെ വാതിൽ തുറന്ന്. വ്യവസായ മേഖലയിൽ ഇന്ത്യയിലെ പുത്തൻ സാധ്യതകൾ വിശദീകരിച്ച് നരേന്ദ്രമോദി ഷാങ്ഹായിൽ. ചൈനീസ് സന്ദർശനത്തിന്റെ 3ാം ദിനത്തിൽ 22 വൻകിട കമ്പനി CEOമാരുമായി കൂടിക്കാഴ്ച. പതിറ്റാണ്ടുകളായി തുടരുന്ന ഇന്ത്യ ചൈന അതിർത്തി തർക്കങ്ങളിൽ രാഷ്ട്രീയ പരിഹാരം കാണാൻ ചൈനീസ് പ്രധാനമന്ത്രി ലീ കെ ചിയാങ്ങുമായുള്ള ചർച്ചയിൽ ധാരണ. ഒപ്പുവെച്ചത് വിവിധ മേഖലകളിലായി 24 കരാറുകൾ. ചൈനയിൽ നിന്ന് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഇ-വിസ അനുവദിക്കുമെന്ന് മോദിയുടെ പ്രഖ്യാപനം. വിസ നൽകുന്നത് സന്ദർശന ദിനത്തിന് 4 ദിവസം മുമ്പ് വരെ. മോദിയുടെ ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ ആദ്യഘട്ടം അവസാനിക്കുന്നത് ഇന്ന്. ഷാങ്ഹായിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്ന മോദി വൈകിട്ട് മംഗോളിയയിലേക്ക്. വോട്ടെടുപ്പിൽ ചുവടുമാറ്റി, നിലപാട് മാറ്റി കോടിയേരി. CPM സെക്രട്ടേറിയറ്റ് തിരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് നടന്നിട്ടില്ലെന്ന് വിശദീകരണം. 15-അംഗ പാനലിനെതിരെ മറ്റൊരു പേരും ഉയർന്നു വന്നില്ലെന്നും കോടിയേരി. അതേസമയം സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ നിശ്ചയിച്ച സമിതിയിൽ വോട്ടെടുപ്പുണ്ടായെന്ന് സംബന്ധിച്ച് കോടിയേരിയുടെ ലേഖനം ദേശാഭിമാനിയിൽ. പാർട്ടി കമ്മിറ്റിയിലെ വോട്ടെടുപ്പ് അസാധാരണ നടപടിയല്ലെന്ന് വാദം. കോൺഗ്രസിന്റെ ചവിട്ടേറ്റ് ഘടകകക്ഷികൾ മുന്നണിയിൽ തുടരുന്നത് എന്തിനെന്ന് കോടിയേരി. ആത്മാഭിമാനമുണ്ടെങ്കിൽ അവർ കോൺഗ്രസ് മേൽക്കോയ്മയ്ക്കെതിരെ പ്രതികരിക്കണമെന്നും CPM സംസ്ഥാന സെക്രട്ടറി. 2 ദിവസത്തെ CPM പോളിറ്റ് ബ്യൂറോയ്ക്ക് ഇന്ന് തുടക്കം. യെച്ചൂരി പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷമുള്ള ആദ്യ യോഗത്തിൽ വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിലെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിൽ ചർച്ച. ഹൈ സ്ലീപ് മാട്രസസ് കൗമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ ARMC, പ്രസന്റഡ് ബൈ സിനിക്കോൺ ഫംസ് സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് 1 മണിക്കൂറിന് ശേഷം. നമസ്കാരം.